ഇതാണ് JBL പാർട്ടി ബോക്സ് 710. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട 5 കാര്യങ്ങൾ. ഒന്നെന്ന് പറയുന്നത് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയാണ്. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. സെക്കൻഡ്, ഇതിൻ്റെ കണക്ടിവിറ്റി ഫീച്ചേഴ്സാണ്. തേർഡ്, ഇതിൻ്റെ ലൈറ്റിനിങ് സെറ്റപ്പാണ്. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ്. ഫൈബർ മെറ്റീരിയലും പ്ലാസ്റ്റിക് മെറ്റീരിയലും മിക്സറാണ്. 5, ഇതിൻ്റെ DJ സൗണ്ടുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഈ സ്പീക്കർ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് തുടങ്ങണം. ബൈ.